ഹായ് എവരിവൺ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ക്വിക്ക് ഡിഷ് വാഷർ ബിഗിനർ ഗൈഡാണ്. ഹാൻഡ് വാഷ് ചെയ്യുമ്പോൾ മിസ് ആവുന്ന ഗ്രീസ് സ്മെൽ, ഫുഡ് സ്റ്റെയിൻ എല്ലാം നമുക്ക് ഡിഷ് വാഷറിനകത്ത് ഈസിലി റിമൂവ് ചെയ്യാൻ പറ്റും. പ്ലേറ്റ്സ് എല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം, ബോൾസ് എല്ലാം തിരിച്ച് ചെയ്ത് ബോട്ടം ഡയറക്ഷനിൽ വെക്കണം, സ്റ്റീൽ ഗ്ലാസസ് അപ്സൈഡ് ഡൗൺ വെക്കണം. ഓവർലാപ്പിംഗ് പറ്റത്തില്ല, വാട്ടർ സ്പ്രേ ആണെങ്കിൽ ബ്ലോക്ക് ആകും. വുഡ് ഐറ്റംസ്, നോൺ സ്റ്റിക്ക്, കോപ്പർ ഗ്ലാസ് ഡിഷ് വാഷറിൽ പറ്റില്ല. നോർമൽ ഡിഷ് വാഷ് ലിക്വിഡ് ഡിഷ് വാഷറിനകത്ത് ഒരിക്കലും ഒഴിക്കരുത്. ഇതിനകത്ത് ഡിഷ് വാഷർ ഡിറ്റർജൻറ്റ്, റിൻസ്, ഡിഷ് വാഷർ സോൾട്ട് അവൈലബിൾ ആണ്. നമുക്ക് 3 സാധനമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. ഡിഷ് വാഷ് ഡിറ്റർജൻറ്റ് ആണെങ്കിൽ ടാബ്ലറ്റ് ഫോം, പൗഡർ ഫോം, ജെൽ ഫോമിൽ അവൈലബിൾ ആണ്. റിൻസ് ആണെങ്കിൽ നല്ല ഷൈൻ കിട്ടാൻ വേണ്ടി, ഡിഷ് വാഷർ സോൾട്ട് ആണെങ്കിൽ ഹാർഡ് വാട്ടർ സ്റ്റെയിൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബിഗ്നേഴ്സിനൊക്കെ പറ്റിയ മോഡ് ഓട്ടോ മോഡ് അല്ലെങ്കിൽ എക്കോ മോഡാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ഡിഷ് വാഷർ യൂസ് ചെയ്താൽ കിച്ചൺ റൂട്ടീൻ നല്ല ഈസി ആവും. വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ആൻഡ് ഫോളോ ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.